ഭാവിയിൽ സൊമാറ്റോയൊക്കെ പോലെ വളരെ സക്സസ്ഫുൾ ആവാൻ കെൽപ്പുള്ള ഒരു സ്റ്റാർട്ടപ്പിനെ കുറിച്ചും അവർ വികസിപ്പിച്ചെടുത്ത മാർക്ക് ബാർബർ എന്ന ആപ്പിനെ കുറിച്ചുമാണ് ഈ വീഡിയോ. ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ആപ്പ് വികസിപ്പിച്ചെടുത്തത് എസ് എൻ കോളേജ് കണ്ണൂരിലെ ചില വിദ്യാർത്ഥികളാണ്. നമ്മുടെ നാട്ടിലെ മലയാളി കുട്ടികൾ വികസിപ്പിച്ചെടുത്ത ഈ ആപ്പിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇത് നിങ്ങളുടെ സ്വന്തം ചങ്ങായി ഹാലസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആർക്സ്റ്റെക് എടിയു. ഒരു ചെറിയ ഡിസ്ക്ലെയ്മർ, ഇതൊരു പെയ്ഡ് വീഡിയോ അല്ല. നമ്മുടെ ചാനലിൻ്റെ പ്രൊജക്ട് എസ് ഒ എസ്, അതായത് നമ്മുടെ നാട്ടിലെ സ്റ്റാർട്ടപ്പുകളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു എളിയ ശ്രമത്തിൻ്റെ ഭാഗമാണിത്. മാർക്ക് ബാർബർ എന്ന ഈ ആപ്പിനെ കുറിച്ച് നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടാവാം, ചിലപ്പോൾ ഇങ്ങനൊരു വാർത്തയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഈ ലോക്ക്ഡൗൺ നിയന്ത്രണങ്ങൾക്ക് ശേഷം ബാർബർ ഷോപ്പുകൾ തുറന്നാലുണ്ടാകുന്ന തിരക്ക് ഒഴിവാക്കാൻ ഉള്ള ഒരു മാർഗം കണ്ടെത്തിയിരിക്കുകയാണ് ഒരു സംഘം വിദ്യാർത്ഥികൾ. കണ്ണൂർ എസ് എൻ കോളേജ് വിദ്യാർത്ഥികളാണ് മൊബൈൽ ആപ്ലിക്കേഷൻ ഇതിനായി വികസിപ്പിച്ചിരിക്കുന്നത്. കേവലം കൊറോണ വൈറസ് നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ മാത്രം പ്രാധാന്യമുള്ള ഒരു ആശയമല്ല മാർക്ക് ബാർബർ എന്ന ഈ സ്റ്റാർട്ടപ്പ്. ഇതിന് ഗ്രാൻഡ് സ്കെയിലൊരു സ്കോപ്പ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയാം. പക്ഷെ ചെറിയൊരു ഫ്ലാഷ് ബാക്ക്, എസ് എൻ കോളേജിൽ അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു ചെറിയ മുറിയിൽ ഉടലെടുത്ത ഒരു ആശയമാണിത്. കുറച്ച് കൂട്ടുകാർ ഒന്നിച്ചിരുന്ന് സംസാരിച്ചപ്പോൾ വന്നൊരു ചെറിയ ആശയം. പക്ഷേ അതിന് ഇത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് അവർ പോലും കരുതി കാണില്ല. ദേ, ഇങ്ങനെ പൊടി പിടിച്ച ഒരു എൽ ഇ ഡി മോണിറ്ററിൽ അവർ വരച്ചിട്ട ഒരു ചെറിയ സ്വപ്നമാണ് ഒരു യാഥാർത്ഥ്യമായി നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇനി ഇവരുടെ ഈ ഐഡിയയ്ക്ക് ഒരു ഗ്രാൻഡ് സ്കോപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. സൊമാറ്റോയും യൂബറും ഒക്കെ എന്താ ചെയ്തത്? ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ബിസിനസ്സിന് ഡിജിറ്റൽ ഇൻ്റർഫേസ് കൊടുത്തു. അതുതന്നെയാണ് ഇവരും ചെയ്യുന്നത്. ഇവർ അത് സലൂൺസിൻ്റെ കാര്യത്തിലാണ് ചെയ്യുന്നത്. ഒരു ബാർബർ ഷോപ്പിലോട്ട് പോയിട്ട് അവിടുത്തെ വെയിറ്റിംഗ് റൂമിൽ പോസ്റ്റ് അടിച്ചിരിക്കുന്നത് അത്ര നല്ല ഇടപാടാണോ? എനിക്ക് ഒട്ടും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അത് ഇവരുടെ ആപ്പിലൂടെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ കഴിയും. ഒരു ബാർബർ ഷോപ്പിൽ പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അവിടുന്ന് ഏത് സർവീസാണ് നിങ്ങൾക്ക് അവൈൽ ചെയ്യേണ്ടതെന്ന് നിശ്ചയിക്കാൻ കഴിയും. അതുപോലെ തന്നെ അത് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ കഴിയും. ഇനി എന്തെങ്കിലും ഓഫറുകൾ സ്പെഷ്യലായിട്ട് വേണോ? അതിനുള്ള പ്രൊവിഷനുണ്ട്. മാർക്ക് ബാർബർ എന്ന ഈ ആപ്പ് സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കുമുണ്ട്. അതായത് യൂണിവേഴ്സലാണ്. ആർക്കും ഇത് ഉപയോഗിക്കാൻ കഴിയും, അതിൽ നിന്ന് പ്രയോജനം ആസ്വദിക്കാൻ കഴിയും. അതുപോലെ തന്നെ എന്താണോ ഇപ്പോഴത്തെ ട്രെൻഡിങ് സ്റ്റൈൽ, അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടൊരു ധാരണ കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ ഒരു സർവീസ് ചൂസ് ചെയ്താൽ മതി. മാർക്ക് ബാർബറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. ഇപ്പോൾ നിങ്ങൾക്കൊരു പർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് ഇട്ട് നിങ്ങളുടെ ഹെയറിലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ ചെയ്യണം എന്നൊക്കെ വിചാരിക്കാം. ഫോർ എക്സാമ്പിൾ, എനിക്ക് ഷോസ്കോപ്പിൻ്റെ പ്രൊഡക്ട്സില് വലിയ ട്രസ്റ്റ് ഉണ്ട്. അത് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? ഇപ്പോൾ അത് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഗൂഗിൾ മാപ്പ് എടുക്കും, എല്ലാ സലൂണിലും വിളിച്ചു ചോദിക്കും, അവിടെ ഇതുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് ഒരിടത്തോട്ട് പോകുന്നത്. എന്നാൽ മാർക്ക് ബാർബറിൽ ആ പ്രൊഡക്റ്റ് ഓപ്ഷൻ വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അത് എവിടെയൊക്കെ ഉണ്ടെന്ന് കാണും, അതിൽ ഏറ്റവും ബെസ്റ്റ് റേറ്റ് ഏതാണോ അത് സെലക്ട് ചെയ്ത് അങ്ങോട്ട് പോവുക. ഓഫേഴ്സ് എന്ന് പറയുന്ന സെക്ഷൻ ഇപ്പോഴും ഒത്തിരി ഡെവലപ്ഡ് അല്ല. അതിൻ്റെ കാരണം ഇപ്പോഴും ഈ ആപ്പ് ടെസ്റ്റിംഗ് ഫേസിലാണ്. നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ സ്റ്റോറുകൾ ഈ ആപ്പിലോട്ട് വരും. അങ്ങനെയാണെങ്കിൽ ഒത്തിരി നല്ല ഓഫേഴ്സ് ഇവർക്ക് ക്യൂറേറ്റ് ചെയ്ത് നമ്മളിലോട്ട് എത്തിക്കാൻ കഴിയും. മാർക്ക് ബാർബറിലൂടെ ഒരു ബ്യൂട്ടി പാർലറിലോടൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ എന്തൊക്കെ സർവീസസ് നമുക്ക് വേണമെന്ന് തീരുമാനിക്കാനും അതെല്ലാം ഒരു പാക്കേജായിട്ട് സെലക്ട് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷനുണ്ട്. മെൻസിൻ്റെ കാര്യത്തിലും സ്ഥിതി മറ്റൊന്നല്ല. നമ്മുടെ ഹെയർ കട്ട് തൊട്ട് ബിയർഡ് ഷേപ്പിംഗ് വരെ എല്ലാം നമുക്ക് അവിടെ അവൈൽ ചെയ്യാൻ കഴിയും. ഒത്തിരിയേറെ ചോയ്സ് ഉണ്ട്. ഒന്ന് രണ്ട് സ്റ്റൈലുകളിൽ പെട്ടുപോകേണ്ട ആവശ്യമില്ല. നമുക്ക് ധാരാളം ഓപ്ഷൻസും ചോയ്സും മാർക്ക് ബാർബർ എന്ന് പറയുന്ന ഈ ആപ്പ് നൽകുന്നുണ്ട്. ഓവറോൾ സംഭവം എങ്ങനെയുണ്ട്? നല്ല കിടുക്കൻ ഐഡിയ അല്ലേ? കുറച്ച് കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു സംരംഭമാണിതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു വേൾഡ് ക്ലാസ് സ്റ്റാർട്ടപ്പിന് വേണ്ട എല്ലാ ചേരുവകളും ഇതിനുണ്ട്. ഇനി നമ്മൾക്ക് എങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും? ഒത്തിരി ഒന്നും ചെയ്യേണ്ട, പൈസയൊന്നും കൊടുക്കേണ്ട. ജസ്റ്റ് അവരുടെ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക, അതിനുശേഷം പറ്റുമെങ്കിൽ ഒരു 5-star റിവ്യൂ എടുക്കുക. ഇതൊന്നും നമുക്ക് വേറെ ചിലവുള്ള ഒരു കാര്യമല്ലല്ലോ. ഇനി നിങ്ങളൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാൻ കഴിയും. ഇവരുടെ ഈ പ്രൊജക്റ്റിലോട്ട് നിങ്ങൾക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയും. തീർച്ചയായിട്ടും നല്ലൊരു റിട്ടേൺ ഭാവിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ചിലരെങ്കിലും ആലോചിക്കുന്നുണ്ടാവും, എങ്ങനെ കുറച്ച് കോളേജ് വിദ്യാർത്ഥികൾക്ക് ഇങ്ങനൊരു സംരംഭം തുടങ്ങാൻ കഴിഞ്ഞു? അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഞാനല്ല കേട്ടോ, അവർ തന്നെ പറയട്ടെ. നിങ്ങൾ നാളെ ഒരു സംരംഭം തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർ സഞ്ചരിച്ച ആ പാത എന്താണെന്ന് അറിയുന്നത് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരം ചെയ്യും. പിന്നെ ഇവരുടെ ആ കഠിനാധ്വാനത്തെക്കുറിച്ച് അറിയുന്നത് ചെറിയൊരു മോട്ടിവേഷനുമായിരിക്കും. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ പിന്നിൽ എത്രമാത്രം കഷ്ടപ്പാടുണ്ടെന്ന് ഈ പ്രൊജക്റ്റിൻ്റെ സ്ഥാപകരിൽ ഒരാളായ അമൃത് നമ്മളോട് പറയും. ഹായ്, എൻ്റെ പേര് അമൃത് ശ്രീഭാഷ്. ഞാൻ കണ്ണൂർ എസ് എൻ കോളേജിലെ തേർഡ് ഇയർ BBA സ്റ്റുഡൻ്റ് ആണ്.
ബാർബർ ആപ്ലിക്കേഷൻ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു കൊല്ലം മുന്നേ ഇത് ബിൽഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നാല് വട്ടം ഇത് എൻ്റയർ യു ഐ റീബിൽഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. ഞങ്ങൾ ഈച്ച് ടൈം റീബിൽഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ഗിൽട്ടോ ഒരു ഫീലോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിരുന്നു. നമുക്ക് ഓരോ തവണ ചെയ്യുമ്പോൾ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നു. ഇതിൻ്റെ ഒരു ടെക്നിക്കൽ ടീമില് അശ്വിൻ, ദിവാകർ, അക്ഷയ്, ദാമോദർ, അഭിഷേക്, അങ്ങനെ മൂന്ന് ആൾക്കാരല്ല. അവരൊരു ബ്രില്യൻറ്റ് പീസ് ഓഫ് വർക്കാണ് ഇപ്പോൾ എൻ്റെ യു ഐ അത്ര ബ്യൂട്ടിഫുള്ളായി കാണുന്നത്. ഇത് ഞങ്ങൾ ഞാൻ പറയില്ലേ ഒരു കൊല്ലം മുന്നേ ബിൽഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പം അതിലുണ്ടാവുന്ന എഫേർട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എഫേർട്ടല്ല. ഞങ്ങൾ ആദ്യം ഒരു ഐഡിയ ഫോർമാറ്റിലായിരുന്നു. അത് നമ്മൾ പല വട്ടം വരച്ചിട്ടുണ്ട് ഇതെങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ആയാൽ ഉണ്ടാവും എന്ന് കാണാൻ വേണ്ടിയിട്ട്. അതിന് എത്ര വട്ടം വരച്ചെന്ന് നമുക്ക് പോലും അറിയില്ല. അത്ര വട്ടം ഇത് വരച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറു മാസം മുന്നേ ഞങ്ങൾ ആപ്പ് ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ആപ്പിൽ ഒരു 100 ആൾക്കാരെ കയറ്റിയിരുന്നു. ഇപ്പം കണ്ണൂർ ആപ്പ് ലൈവ് ആയിട്ടുണ്ട്. കണ്ണൂർ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ കോൺടസ്റ്റ് പോലെ നടത്താൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം, യൂസ് ചെയ്യണം. എന്നിട്ട് ഇതിലുള്ള കുറ്റങ്ങൾ ഞങ്ങൾക്ക് മെയിൽ ചെയ്ത് തരണം. നമുക്ക് ഏറ്റവും വാല്യുബിൾ ആയിട്ട് തോന്നുന്ന ഒരു ഫീഡ്ബാക്കിന് ഞങ്ങൾ ഒരു ക്യാഷ് പ്രൈസ് നൽകുന്നതായിരിക്കും. ആപ്പ് എല്ലാവരും യൂസ് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം. ഇത് അങ്ങനെ ഒരു എഫേർട്ടിന്റെ ഒരു ഫലമാണിത്. ഇനി നമുക്ക് ഇത് കൂടുതൽ ചെയ്യാൻ പറ്റും. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. താങ്ക്സ്. ഒരു രാവിലെ കൂണു മുളച്ചു വരുന്നത് പോലെ വന്ന ഒന്നല്ല മാർബാർബർ എന്ന് മനസ്സിലായല്ലോ. ഇതിൻ്റെ പിന്നിൽ ഒത്തിരി കഠിനാധ്വാനമുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് കുറച്ച് എക്സ്റ്റേണൽ സപ്പോർട്ടുകളും കൂടെ കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഫൗണ്ടേഴ്സിൽ ഒരാളായിട്ടുള്ള പ്രണവ് നമ്മളോട് പറയും. ഹായ്, ഐ എം പ്രണവ്. ഐ എം ദ കോ ഫൗണ്ടർ ഓഫ് മാർബാർബർ. ഐ എം ഓൾസോ കെമിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻറ്റ് അറ്റ് ടി കെ എം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കൊല്ലം. സോ മാർബാർബറിന് നമുക്ക് എക്സ്റ്റേണൽ സപ്പോർട്ട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ബി എസ് സി പാലയാടുള്ള സാറന്മാരായ ഫൈസൽ സാർ, മുനീർ സാർ, ഇവർ തന്ന സപ്പോർട്ടിനെ കുറിച്ചാണ്. ലൈക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ റെഡ്ഡിഫിൻ്റെ സിഇഒ ആയ അജിത് ബാലകൃഷ്ണൻ സാറുമായിട്ടുള്ളൊരു മീറ്റിംഗ് വരെ അറേഞ്ച് ചെയ്ത് തന്നു. പിന്നെ അതേപോലെ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡിസ്ട്രിക്ട് കളക്ടർ സുഭാഷ് സാർ, ഹാരിസ് സാർ, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സുമേഷ് സാർ, ഇവരുടെ ഭാഗത്തു നിന്ന് ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ടി കെ എമ്മിൻ്റെ ഐ ഡി സി, പിന്നെ വിഘ്നേഷ് ഏട്ടൻ, ഗോവമ്മ സാർ, ഇവരുടെ ഭാഗത്തു നിന്നും സപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷൻ, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫണ്ട് റേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോളേജ് ഫെസ്റ്റൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ മാഗ്ഭവനുള്ള ഫണ്ട് റേസ് ചെയ്തത്. പിന്നെ സ്റ്റൈപ്പൻഡ് കിട്ടുന്നുണ്ട്. പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ എക്സ്റ്റേണൽ സപ്പോർട്ട്സ് എന്ന് പറയാനുള്ളത്. മാർക്ക് ബാർബർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ബാംഗ്ലൂർ ഓപ്പറേഷൻസ് ഇപ്പോൾ ഹാൻഡിൽ ചെയ്യുന്നത് ബെറ്റിൽഡ ജാൻസി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയാണ്. ബെറ്റിൽഡ നേരത്തെ സൊമാറ്റോയുടെ ഫീഡിംഗ് ഇൻഡ്യ എൻ ജി ഒയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്തുകൊണ്ടാണ് സൊമാറ്റോ പോലെ ഒരു കമ്പനിയിൽ നിന്ന് മാർക്ക് ബാർബറിലോട്ട് വന്നത്? എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസാണ് മാർക്ക് ബാർബറിൽ ബെറ്റിൽഡ കണ്ടത്? അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. Mark Barber and I contacted the team and I found the vision of Mark Barber really good. So what the vision is to connect the salon culture to a digital medium, and I think that is the vision for the future, where everything is going to be digital. And Mark Barber has done that successfully and we are looking forward. They gave me the opportunity to work as the operations and strategy management lead for the Bangalore team, and Bangalore is one hub where the market for salon is really high, and we are expecting to complete the first phase of the market research and data collection in the next 4 to 6 months, and hopefully it goes well. And they asked me to talk about how I am getting comfortable with the team, as the whole team is Malayalis and I'm the only Kannadiga there, and I don't think it's I don't think language barrier can actually make any discomfort or play a disadvantage in the role, because all of us see the same vision, and the success of Mark Barber is what unites us. And that's about it. And we are looking out for investors and a lot of support for our young team. And thank you so much for listening to me. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഈ ഒരു ബിസിനസ് ഐഡിയയുടെ കൂടുതൽ ആഴങ്ങൾ, ഇതിൻ്റെ എക്സ്പാൻഷൻ സ്കോപ്പ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഫൗണ്ടർ ലെവലിൽ നിന്നുകൊണ്ട് നവ്യ ഡെന്നിസ് എന്ന എസ് എൻ കോളേജ് കണ്ണൂരിലെ ബി ബി എ വിദ്യാർത്ഥിനി നമ്മളോട് പറഞ്ഞുതരും. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ഹായ്, എൻ്റെ പേര് നവ്യ ഡെന്നിസ്. ഞാൻ കണ്ണൂർ എസ് എൻ കോളേജിലെ ബി ബി എ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റുഡൻ്റ് ആണ്. മാർക്ക് ബാർബർ ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ഡെവലപ്പായ ഒരു ബിസിനസ് ഐഡിയ ആണ്. ആൻഡ് വാട്ട് ഇസ് ഇറ്റ് അബൌട്ട്?
വെൽ ഏതൊരു ബിസിനസ് ഐഡിയയും ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ ആയിട്ടാണ് ഡെവലപ്പ് ആവുക അല്ലേ. സോ യാ ഇവിടെ വാട്ട് മാർക്ക് ബാബർ ഈസ് ട്രൈങ് ടു സോൾവ് ഇസ് നിങ്ങൾ ഒരു സൊല്യൂണ് വിസിറ്റ് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരുടെ ഉള്ളിലും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ. ലൈക്ക് ഞങ്ങൾ ലൈക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള സലൂൺ ഏതാണ്, ഏറ്റവും നല്ല ഓഫേഴ്സ് ഉള്ള നല്ല സർവീസസ് ക്വാളിറ്റി സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന നിയർ ബൈ സലൂൺസ് ഏതാണ്, പിന്നെ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ക്വസ്റ്റ്യൻ ആണ് ദറ്റ് എപ്പോൾ പോയാലാണ് എനിക്ക് അധികം തിരക്കൊന്നുമില്ലാണ്ട് പോയിട്ട് വരാൻ പറ്റുക അല്ലേ. അപ്പം ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. സോ ഈ എല്ലാ ക്വസ്റ്റ്യൻസിനും ഉള്ള ഒരു സിംഗിൾ ടിപ്പ് സൊല്യൂഷൻ ആണ് മാർക്ക് ബാബർ. ആൻഡ് വെൽ ഇന്നത്തെ ഒരു COVID-19 പാൻഡമിക് സിറ്റുവേഷനിൽ നമുക്ക് തീർച്ചയായിട്ടും മാർക്ക് ബാബറിൻ്റെ ഓൺലൈൻ ബുക്കിംഗ് ഫെസിലിറ്റി ടുവേർഡ്സ് ദീസ് ബ്യൂട്ടി സലൂൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അവിടെയൊക്കെ നമുക്ക് സോഷ്യൽ ഡിസ്റ്റൻസിങ് നന്നായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കും. ബട്ട് മാർക്ക് ബാബർ ഇസ് നോട്ട് ജസ്റ്റ് എൻ ഓൺലൈൻ ബുക്കിംഗ് ആപ്പ്, ഇറ്റ്സ് മോർ ദൻ ദാറ്റ്. അത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഫർദർ അപ്ഡേഷൻസ് വരാനുണ്ട്, ഒരുപാട് അപ്ഡേഷൻസ് വരുമ്പം യു വിൽ അണ്ടർസ്റ്റാൻഡ്. So yeah, more things are on the way, and you have to, you know, wait and watch and keep supporting us. Yeah, thank you. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, നമുക്ക് ഇവരെ കഴിയുന്ന എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യാം. പ്ലേ സ്റ്റോറിൽ നല്ലൊരു റേറ്റിംഗ് കൊടുക്കുന്നതിന് നമുക്ക് ആർക്കും ഒരു ചിലവില്ലല്ലോ. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ ഇത് നിങ്ങളുടെ സ്വന്തം ചങ്ങായി ഹാരിസ് സൈനിങ് ഓഫ് ആണ്.